ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തന്തൂരി മസാല, തൈര്, നാരങ്ങ, ഉപ്പ്, ഒലിവ് ഓയിൽ, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്. ആദ്യം തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. 1 സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, തൈര് 2.5 സ്പൂണാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള 2.5 സ്പൂൺ തൈരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നാരങ്ങ, വലിപ്പത്തിലുള്ള നാരങ്ങ, വലിയ നാരങ്ങ ആയതുകൊണ്ട് 1/2 മുറി നാരങ്ങ മതിയാവും. പിന്നെ ആവശ്യത്തിന് തന്തൂരി മസാല, നമ്മൾ കുറച്ച് തന്തൂരി മസാലയാണ് പിന്നെ ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അത് 1 സ്പൂൺ മതിയാവും. ആവശ്യത്തിന് ഉപ്പ്, അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ ഇവിടെ വാഷ് ചെയ്ത് അത് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. വരഞ്ഞ് വെക്കുമ്പം നമ്മൾ മസാലയൊക്കെ അതിൻ്റെ അത് നന്നായിട്ട് പിടിക്കും. അപ്പം നന്നായിട്ട് അത് മിക്സ് ചെയ്യുക. ചിക്കൻ്റെ ലെഗ് പീസാണ് ഇവിടെ. 900 ഗ്രാം ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് വരഞ്ഞ് നമ്മളിത് മസാല നന്നായിട്ട് പുരട്ടി ഇത് കുറച്ച് നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇവിടെ ഞാൻ വരഞ്ഞ് വെച്ച് എനിക്ക് അന്ന് ഇത് ഫ്രൈ ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഫ്രീസറിലാണ് 2 ദിവസത്തോളം ഫ്രീസറിൽ ഇരുന്നിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തത്. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു. നമുക്ക് ചിക്കൻ വറുത്തെടുക്കാനായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുക്കുന്നത്. ഒലിവ് ഓയിൽ ഒഴിച്ചാണ്. ഈ ഒലിവ് ഓയിൽ നമ്മൾ ഫ്രൈ ചെയ്യാനും കുക്കിങ്ങിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒലിവ് ഓയിലാണ്. അതിന് ഓരോ പീസിട്ട് ഹൈ ഫ്ലെയിമിലാണ് ഇത് വറുത്തെടുക്കുന്ന ഇത്രയും പീസുകൾ ഒന്നിച്ച് നമ്മൾ ഇടുന്നതുകൊണ്ട് അതിൻ്റെ വെള്ളം ലോ ഫ്ലെയിമിൽ ഇടുവാണെങ്കിൽ അതിൻ്റെ വെള്ളം ഇറങ്ങി അത് വെള്ളം പിടിച്ച് കഴിയുമ്പോൾ പിന്നെ അത് അത്രയും അങ്ങോട്ട് ഡ്രൈ ആയി നമുക്ക് കിട്ടത്തില്ല. നമുക്കത് നല്ല തീ വെച്ച് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് അത് ഇച്ചിരി വലിപ്പമുള്ള പീസായതുകൊണ്ട് അതിൻ്റെ അകം വേകാനായിട്ട് നമുക്ക് കുറച്ച് ചെറിയ തീയിലിട്ട് അതിനെ നമുക്ക് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചാലും അതിൻ്റെ വെള്ളം കൂടുതൽ ഇറങ്ങും. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള സാലഡ് കൂട്ടി നമുക്ക് കഴിക്കാം.